നമസ്കാരം. ടോക്കിംഗ് പോയിന്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു വിശിഷ്ട വ്യക്തിയെ അതിഥിയായി ലഭിച്ചിട്ടുണ്ട്. ഫിലിം ഡയറക്ടർ, സ്ക്രിപ്റ്റ് റൈറ്റർ, മ്യൂസിക് ഡയറക്ടർ, ആക്ടർ, പൊളിറ്റീഷ്യൻ ശ്രീ രാജസേനൻ, സ്വാഗതം. നമസ്കാരം, ആനന്ദ് ടിവിയിലേക്ക് സ്വാഗതം. നമസ്കാരം. താങ്കള് മലയാള ചലച്ചിത്ര ലോകത്തിന് 37 വ്യത്യസ്തമായ സിനിമകൾ നൽകിയിട്ടുണ്ട്. എന്നിരുന്നാലും താങ്കളുടെ സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പൈങ്കിളി സിനിമ എന്നാണല്ലോ സാധാരണ പറയാറുള്ളത്. എന്തുകൊണ്ടാണ് അത്? സ്വഭാവത്തിൽ അത് ഉള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോ. പക്ഷെ എന്റെ സിനിമകളെ പൈങ്കിളി എന്നുള്ളൊരു പേര് ഞാൻ ഇപ്പൊ ആദ്യമായിട്ടാ കേൾക്കുന്നത്. അത് ശ്രീകുമാർ പറഞ്ഞപ്പോഴാണ് കേൾക്കുന്നത്. അങ്ങനെ ആരും അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. കാരണം ഞാൻ ചെയ്ത 37 സിനിമകളില് വൈവിധ്യമാർന്ന സിനിമകളാണുള്ളത്. വൈവിധ്യമാർന്ന സിനിമകൾ. ആദ്യ സിനിമ ആഗ്രഹം, സംഗീത പ്രാധാന്യം. രണ്ടാമത്തെ സിനിമ പാവം ക്രൂര, വയലൻസ്. മൂന്നാമത്തെ സിനിമ തമാശ. ഇങ്ങനെയാണ് പോകുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു പൈങ്കിളി എന്നൊരു കാറ്റഗറിയിൽ ഒരു സിനിമ ഞാൻ ചെയ്തിട്ടുണ്ടോന്ന് സംശയമാണ്. 37 സിനിമകൾ ചെയ്തിരുന്നെങ്കിലും നമ്മൾ ഒരു നായകനിൽ ഒതുങ്ങിപ്പോയോ, ഒരു നായകനെ വെച്ച് ധാരാളം സിനിമകൾ എടുത്തുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് പിൽക്കാലത്ത് വന്നിട്ടുണ്ടോ? ഒരു നായകനെ വെച്ച് 16 സിനിമ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ പല നായകന്മാരാണ്. 37 സിനിമയിലും താങ്കൾ ഉദ്ദേശിച്ച നായകനല്ല അദ്ദേഹം. 16 സിനിമകളിലാണ് വന്നത്. 16 സിനിമകളിൽ ഒരേ നായകനെ പങ്കെടുപ്പിച്ചതുകൊണ്ട് ഗുണവും ഉണ്ടായിട്ടുണ്ട്, ദോഷവും ഉണ്ടായിട്ടുണ്ട്. അതായത് എനിക്ക് എന്റെ പീക്ക് സ്റ്റേജില് ഇടം വലം തിരിയാൻ പറ്റാതെ ഒറ്റ നടനുമായിട്ട് മുന്നോട്ട് പോയതിന്റെ ദോഷങ്ങളുണ്ട്. അത് പ്രധാനപ്പെട്ട ഒരു ദോഷം. എന്നാൽ ഒരു നടനെ മാത്രം വെച്ച് സിനിമ ചെയ്തതിന്റെ ഗുണങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെ കോമ്പിനേഷനിൽ സിനിമ പോസ്റ്റർ ഒട്ടിക്കുമ്പോൾ തന്നെ ആൾക്കാർക്കൊരു പ്രതീക്ഷയാണ്, ഈ സിനിമ നന്നായിരിക്കും, കാരണം കഴിഞ്ഞ സിനിമ നന്നായിരുന്നു. അങ്ങനെ അപ്പൊ ഗുണവും ഉണ്ട്, ദോഷവും ഉണ്ട്. ഒരാളിനെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് അദ്ദേഹത്തിനെ താരമാക്കി കഴിയുമ്പോൾ ആ താരത്തെ മാത്രം ഡിപ്പെൻഡന്റ് ആയി പോകുന്ന ഒരവസ്ഥ വന്നിട്ടുണ്ട്. അല്ല, അങ്ങനെ വരുത്തിയിട്ടുണ്ട്, എനിക്കങ്ങനെ വന്നിട്ടില്ല. ഇപ്പൊ ആ താരമില്ലാതെ താരം പേരെടുത്ത് പറയാം, നമ്മളിപ്പോ ഈ മറ്റേ കുറ്റകൃത്യമൊന്നും അല്ലല്ലോ പറഞ്ഞത്. അപ്പൊ പേരെടുത്തു ജയറാമില്ലാതെ ചെയ്യുമ്പോ ഏതെങ്കിലും സിനിമ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ കുറെ പേരെങ്കിലും പറയാറുണ്ട് അതിനകത്ത് ജയറാമില്ലാത്തത് കൊണ്ടാണ് ആ സിനിമ കളിക്കാത്തതെന്ന് പറയാറുണ്ട്. അതുപോലെ ജയറാമിന്റെ ഏതെങ്കിലും സിനിമ പരാജയപ്പെടുന്ന സമയത്ത് അത് രാജസേനായിരുന്നെങ്കിൽ വിജയിച്ചനെ എന്ന് പറയുന്ന ചരിത്രവും ഉണ്ട്. അറിയാലോ മലയാളിയുടെ സ്വഭാവം, ഈഗോ കണ്ടുപിടിച്ചവരാണ്. അപ്പം എന്ത് ചെയ്താലും അതിനകത്തൊരു കുറ്റം കണ്ടുപിടിക്കലായിരിക്കും ആദ്യം, പിന്നീടാണ് അതിന്റെ നന്മ കണ്ടെത്തുന്നത്. ആദ്യകാലത്ത് ശങ്കറിനെ വെച്ചിട്ട് സിനിമ എടുത്തതാണെന്ന് തോന്നുന്നു, പാവം ക്രൂരൻ എന്ന് പറയുന്നത് അല്ലെ? പാവം ക്രൂരനിൽ ടി ജി രവിയാണ് ഹീറോ, ശങ്കർ അതിനകത്ത് ഉണ്ടായിരുന്നു. ശങ്കറിന്റെ നായകനൊക്കെ ആദ്യം ചെയ്തത് സൗന്ദര്യ പിണക്കം. നമ്മൾ അഭിനയത്തിലേക്ക് പോയപ്പോഴാണോ നമുക്ക് സിനിമയിൽ നിന്നും മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നത്? ഒരിക്കലില്ല, അഭിനയിച്ച സിനിമ കഴിഞ്ഞിട്ട് എത്രയോ സിനിമകൾ ചെയ്തായിരുന്നു. മാത്രമല്ല ഒരാൾ അഭിനയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സിനിമയെന്ന് മാറിയിരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ വരാറുണ്ടോ? അല്ലെങ്കിൽ അഭിനയിച്ച സിനിമ അത്രയും ദയനീയ പരാജയമായിരിക്കണം, അഭിനയിച്ച സിനിമ അത്രയും ബോറായിരിക്കണം, അഭിനയം അതിനേക്കാൾ ബോറായിരിക്കണം എന്നുണ്ടെങ്കിൽ ചിലപ്പോ ഒറ്റ സിനിമയിൽ അഭിനയിച്ചെന്നുള്ള പേരിൽ സിനിമയെന്ന് തന്നെ തുടച്ചു മാറ്റപ്പെട്ടേ. ആ അവസ്ഥ എന്തായാലും ഇല്ലല്ലോ. അതിനുശേഷം എത്രയോ സിനിമകൾ ചെയ്തു, വീണ്ടും അഭിനയിച്ചു. ഞാൻ ഹീറോ ആയിട്ട് തന്നെ 4 സിനിമ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് 2 സിനിമ കൊമേഴ്ഷ്യൽ സിനിമ, അതായത് ഭാര്യ ഒന്നും മക്കൾ ഒരു സ്മോൾ ഫാമിലി. അതിനുശേഷം പിന്നെ പ്രിയപ്പെട്ടവർ എന്നൊരു സിനിമ, അല്പ രാഷ്ട്രീയമുള്ള സിനിമയിലെ നായകനായിരുന്നു. അതിനുവേണ്ടിയാണ് ഹെയർ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്തത്. പിന്നെ ഉണ്ടെന്നും പറഞ്ഞൊരു ആർട്ട് പടം ചെയ്തു, അതിനകത്ത് ഞാനൊരു ഡോക്ടറായിരുന്നു. അപ്പൊ അങ്ങനെ 4 സിനിമ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ അഭിനയിക്കാത്ത, ഞാൻ ഡയറക്ട് ചെയ്ത സിനിമകൾ തന്നെ അതിനുശേഷം പലതും ഉണ്ടായിരുന്നു. ഇപ്പോ 4-5 വർഷത്തെ ഗ്യാപ്പായി ഉണ്ട് എന്നുള്ള സിനിമയ്ക്ക് ശേഷം പിന്നെ സിനിമ ചെയ്തിട്ടില്ല. അതിന് പല കാരണങ്ങളുണ്ട്. അത് അഭിനയിച്ചത് കൊണ്ടോ 2 സിനിമ പരാജയപ്പെട്ടുകൊണ്ടോ ഒന്നുമല്ല, സിനിമയൊക്കെ പരാജയപ്പെടും, ഓടും, അത് സഹജമാണ്. അത് ഈ ഫിലിം മേക്കിങ്ങിനകത്ത് സാധാരണ നമ്മൾ കണ്ടുവരാറുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത്രയും കാലത്തെ പാരമ്പര്യമുള്ള ഒരു വ്യക്തിക്ക് എന്തുകൊണ്ട് അവസരങ്ങൾ കുറഞ്ഞു എന്ന് എപ്പോഴെങ്കിലും താങ്കൾ ചിന്തിച്ചിട്ടുണ്ടോ? സ്വാഭാവികമായിട്ടും ഈ നടന്മാരെ പോലെ അല്ല സംവിധായകരുടെ കാര്യം. പലപ്പോഴും അവസരങ്ങൾ കുറയാറുണ്ട്. അത് പല കാരണങ്ങളുണ്ട്. പ്രോജക്ടുകൾ ചിലപ്പോൾ ഉണ്ടായി വരത്തില്ല, ചിലപ്പോൾ നല്ല പ്രോജക്റ്റ് ഉണ്ടാവും, പ്രൊഡ്യൂസർ കാണത്തില്ല. പിന്നെ വ്യക്തിപരമായ ചില കാര്യം, ഇപ്പൊ എനിക്ക് രാഷ്ട്രീയമുണ്ട്, ഞാൻ BJP യുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്. അതിനകത്ത് ചില താല്പര്യക്കുറവുള്ള ചില ആൾക്കാരുണ്ട്.
അപ്പൊ നല്ലൊരു പ്രോജക്റ്റ് ഒക്കെ നമ്മളിങ്ങനെ ഓപ്പറേറ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഒരു ഒരു പ്രത്യേക ഘട്ടത്തിൽ ഒരു ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുമ്പോൾ ആരെങ്കിലും ഭാരവച്ച് അതങ്ങ് പോകും. അപ്പോൾ വാസ്തവത്തിൽ നമുക്ക് വേണ്ടത് ഒരു നല്ല സ്ട്രോങ് ഇൻവെസ്റ്ററാണ്, ആര് ഭാരവച്ചാലും പിന്തിരിഞ്ഞു പോകാത്ത ഒരു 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 പേഴ്സൺ, അങ്ങനെ ഒരാൾ. പൈസയും വേണം മനസ്സും വേണം, ഇത് രണ്ടുമുള്ള ഒരാളാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ ഒരാള് വരും. ഇപ്പോഴും ഒന്ന് രണ്ട് പ്രോജക്ടിന്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഈ അവസരത്തിൽ സിനിമയിൽ പുതിയ പ്രോജക്ടുകൾ വരാനുള്ള ബുദ്ധിമുട്ട് വളരെ ഉണ്ടാവും എന്നാണല്ലോ പ്രതീക്ഷിക്കുന്നത് ഇപ്പോഴത്തെ ഈ കോവിഡ്-19 കാലഘട്ടം. അല്ല, ഈ സമയത്ത് ഒരുപാട് ഒരുപാട് ടെക്നിക്കൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. കാരണം എന്താ പറഞ്ഞാൽ ഇപ്പൊ തിയേറ്ററിൽ അടച്ചിട്ടിരിക്കുന്നു, ചിലപ്പോൾ സിനിമ നമ്മൾ ഓൺലൈൻ റിലീസ് ചെയ്യേണ്ടി വരും. കാരണം ഇപ്പൊ ഒന്ന് രണ്ട് സിനിമ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. തിയേറ്റർ എപ്പോ തുറക്കും എന്നൊന്നും ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല. ഇപ്പം നമ്മുടെ നാട്ടിലൊരു അവസ്ഥ വെച്ചാണെങ്കിൽ ഡെയിലി രോഗികളുടെ എണ്ണം കൂടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പം കേരളത്തിലെ ഒരു തിയേറ്റർ തുറക്കലൊക്കെ ചിലപ്പോൾ നീണ്ടുപോയി എന്ന് വരാം. അങ്ങനെയാണെങ്കിൽ സിനിമയുടെ ഫോർമാറ്റ് തന്നെ ഒന്ന് മാറും. ഇത്രയും കാലമായിട്ട് ഫിലിം ഇൻഡസ്ട്രിയിൽ ഉണ്ടല്ലോ, ഈ ഫോർമാറ്റ് മാറുമെന്ന് പറഞ്ഞത് കൊണ്ട് അപ്പൊ മൊത്തം സിനിമ മേക്കിംഗ് തന്നെ മാറാനുള്ള സാധ്യത എത്രത്തോളം? തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ചാല് ഇപ്പൊ നമ്മളൊരു ഓൺലൈൻ റിലീസ് പോലെ അങ്ങനത്തെ ഒരു നെറ്റ്ഫ്ലിക്സ് അങ്ങനെയൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ ഈ കോസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ 10 കോടിക്ക് എടുത്തോണ്ടിരുന്ന സിനിമ ഇനി 2 കോടിക്ക് തീർക്കേണ്ടി വരും. 2 കോടിക്ക് എടുത്തോണ്ടിരുന്ന സിനിമ 50 ലക്ഷത്തിന് ചെയ്യേണ്ടി വരും. അതായത് നടീ നടന്മാര് ആർട്ടിസ്റ്റ് ബാക്കിയുള്ളവരുടെയൊക്കെ ശമ്പളം വളരെ താഴെ വരും, വളരെ താഴെ വരും. രണ്ട് കാരണങ്ങളും ഉണ്ടാണ്. ഒന്ന്, ഓൺലൈൻ റിലീസിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇത്രയും ഇൻകം വരത്തില്ല. രണ്ട്, നമ്മള് ഒരു സാമ്പത്തിക പ്രതിസന്ധി കൂടി മുന്നിൽ കാണേണ്ട ഒരു സാഹചര്യമാണ്. അപ്പൊ എന്റർടൈൻമെന്റ് എന്ന് പറയുന്നൊക്കെ വെരി ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. ഉദാഹരണത്തിന് ഇപ്പൊ എനിക്കൊരു ബോട്ടിംഗ് ഉണ്ട്, വൈഫും ഞാനും കൂടെ ഒരു ബോട്ടിംഗ് നടത്തുന്നുണ്ട് ശാസ്തമംഗലത്ത്. അതിന്റെ മുകളിലൊരു ഹോട്ടൽ, അവിടെയാണ് ഇപ്പൊ നമ്മൾ ഇരിക്കുന്നത്. ലേഡീസിന്റെയും ജെന്റ്സിന്റെയും ഡ്രസ് മെറ്റീരിയലും റെഡിമേഡും. എനിക്കൊരു ഷർട്ടിന്റെ കമ്പനി ഉണ്ട്, ലിനൻ ഷർട്ടിന്റെ ഒക്കെ കമ്പനി ഉണ്ട്. അപ്പൊ നമുക്ക് നന്നായിട്ട് അറിയാം ലോക്ക്ഡൌണിന് മുമ്പുണ്ടായിരുന്ന ബിസിനസ് എന്താണ്, ഇപ്പോഴത്തെ ബിസിനസ് എന്താണ്. അത് റിഫ്ലക്ട് ചെയ്യും എല്ലാ ലൈഫിന്റെ ഓരോ ഏരിയയിലും. എനിക്ക് തോന്നുന്നു അരിയും പലവ്യഞ്ജനവും വാങ്ങുന്ന സ്ഥലങ്ങളിൽ ഒഴിച്ച് ബാക്കി എല്ലാ ലക്ഷോറിയസ് ഏരിയസിലും ഇത് റിഫ്ലക്ട് ചെയ്യും. നേരത്തെ പറഞ്ഞല്ലോ 10 കോടിയിലൊക്കെ ഒരു സിനിമ എടുത്തുകൊണ്ടിരിക്കുന്നതില് വളരെ തുച്ഛമായിട്ട് എടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അന്ന് 10 കോടി എന്ന് പറയുന്ന 5 കോടി ഒരാളിന് കൊടുക്കുന്നതാണ്. അതെ അതെ അതെ. അപ്പൊ ആ 5 കോടി വാങ്ങുന്ന ഒരാള് ഇപ്പം ചിലപ്പോ 1 കോടി വാങ്ങി അഭിനയിക്കേണ്ടി വരും. മനസ്സിലായി? അപ്പൊ അത് ഇപ്പൊ ആർട്ടിസ്റ്റ് അസോസിയേഷന്റെ ഒരു മീറ്റിംഗ് നടത്തിയിട്ട് അവരൊരു തീരുമാനം അറിയിച്ചിട്ടുണ്ടല്ലോ, അവര് പ്രൊഡ്യൂസേഴ്സിനെ അറിയിച്ചിട്ടുണ്ട് ഞങ്ങള് ശമ്പളം കുറച്ച് അഭിനയിക്കാൻ തയ്യാറാണെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇപ്പൊ കോസ്റ്റ് കുറഞ്ഞ സിനിമകൾ വരാനുള്ള സാധ്യത ഇപ്പൊ തന്നെ മുന്നിൽ കാണുന്നു എന്നുള്ളതാണ്. അതെ, തീർച്ചയായിട്ടും. അല്ല, വേറെ ഇനിയിപ്പോ അഥവാ തിയേറ്ററുകൾ തുടങ്ങിയാലും തിയേറ്ററുകളെല്ലാം ഓപ്പൺ ചെയ്താൽ പോലും സിനിമയുടെ ബഡ്ജറ്റിൽ ഒരു മാറ്റം നിർബന്ധമായിട്ടും വരും, വന്നേ പറ്റും, യാതൊരു സംശയവും. ഒരു സംവിധായകൻ എന്ന നിലയിൽ നമ്മളൊരു ഒരു സിനിമയിലേക്ക് കടന്നു വരുന്നത് കടന്നു വരുമ്പോൾ നമ്മളൊരു സംവിധായകൻ ആകണം എന്ന് ഉദ്ദേശിച്ചിട്ടാണോ സിനിമയിലേക്ക് വന്നത്, അതാ സിനിമയുടെ മറ്റു മേഖലയിൽ പ്രവർത്തിച്ചിട്ട് സംവിധായകനായതാ? അല്ലല്ല, ഞാനൊരു ഡാൻസ് മാഷ്ടറുടെ മകനാണ്. കുട്ടിക്കാലം മലയ സംഗീതവും നൃത്തവും ഒക്കെ അഭ്യസിച്ച ആളാണ്. എന്റെ ലക്ഷ്യം സംവിധാനം പഠിക്കാന്ന് തന്നെയാണ്. ഞാൻ കോടമ്പാക്കത്ത് ചെന്നിറങ്ങുന്നത് 19-ാമത്തെ വയസ്സിലാണ്. എന്റെ വിദ്യാഭ്യാസം പോലും പൂർത്തിയാക്കാതെ പോയ ഒരാളാണ്. അപ്പൊ അവിടെ ചെന്ന് ഇറങ്ങി എന്നെ കണ്ട് എന്നെ പരിചയപ്പെടുന്നവരെല്ലാം ചോദിക്കും അഭിനയിക്കാൻ വന്നതാണോ എന്ന്. അപ്പൊ എന്റെ ശക്തമായ മറുപടിയാണ് അല്ല അല്ല, ഞാൻ വന്നത് സംവിധാനം പഠിക്കാനാണ്. അഭിനയിച്ചു കൂടെ അത് ഇപ്പൊ എന്തായാലും താല്പര്യമില്ല, പിന്നീട് എപ്പോഴെങ്കിലും നോക്കാം. നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു, ഡയറക്ഷൻ പഠിച്ച് ഡയറക്ടർ ആയതിനു ശേഷം എപ്പോഴെങ്കിലും ഈ യോജിച്ച കഥാപാത്രങ്ങൾ വരുമ്പോൾ മാത്രം അഭിനയിക്കാം എന്നുള്ള ഒരു ശക്തമായ തീരുമാനമുണ്ടായി. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ധാരാളം സംവിധായകർ അഭിനയിക്കുന്നത് കാണാം, ഇപ്പൊ ഈ അടുത്ത് വന്ന സിനിമകളിലൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അത്തരത്തിലൊരു ശ്രമം എന്തുകൊണ്ട് ചെയ്തില്ല? അന്നേ ഒരു ചെറിയ റോളിൽ, ചെറിയ റോളിൽ അഭിനയിച്ച് ആൾക്കാരിൽ വന്നിട്ട് ഒരു നായക കഥാപാത്രത്തിലേക്ക് പോകണം പോയിക്കൂടായിരുന്നോ എന്ന് ചോദിച്ചാൽ? ഞാൻ അഭിനയിച്ച 2-4 സിനിമയിലും നായകൻ തന്നെയാണ്. അതിൽ 2 സിനിമ തിയേറ്ററിൽ നന്നായിട്ടല്ല, ഒരുവിധം കളിച്ച സിനിമയാണ്. 2 നായകനാണ്. പക്ഷേ ഞാൻ അതിനുശേഷം 2 സിനിമയിലും നായകനായിട്ട് അഭിനയിച്ചു. അഭിനയം തീരെ ബോറാണെന്നൊന്നും ആരും പറഞ്ഞില്ല. എന്നിട്ട് എന്നെ പുറത്തുനിന്ന് ഡയറക്ടേഴ്സ് ആരും വിളിച്ചില്ല, അത് എന്താണെന്ന് എനിക്ക് അറിയില്ല.
അത് എന്നിലെ രാഷ്ട്രീയമാണോ അതോ ഞാനൊരു എന്താ പറയുക കുറച്ച് ഇൻഡിപെൻഡന്റ് ആയിട്ട് സിനിമയിൽ സഞ്ചരിച്ച ഒരാളാണ്, ആ ഇൻഡിപെൻഡൻസി ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ എന്തോ ഒരു പ്രശ്നം ഉണ്ട്, അല്ലെങ്കിൽ എന്നെ ഒരുവിധം സിനിമയ്ക്കൊക്കെ എൻ്റെ മുഖത്തിന് എൻ്റെ ശാരീരിക പ്രകൃതിക്ക് ചേർന്ന കഥാപാത്രങ്ങളൊക്കെ മിക്കവാറും എല്ലാ സിനിമയിലും ഉണ്ടാവും, പക്ഷെ ആരും വിളിച്ചിട്ടില്ല. ഇപ്പൊ ഇൻഡിപെൻഡന്റ് ആയിരുന്നു, ഒറ്റയ്ക്ക് നടന്നു എന്ന് പറഞ്ഞിട്ട് 37 ശക്തമായ സിനിമകൾ ചെയ്യാൻ കഴിഞ്ഞല്ലോ. അപ്പോ അത് ഇനിയും ചെയ്യും, കാരണം സിനിമ എന്റെ പ്രാണവായുവാണ്, എന്റെ സ്വപ്നങ്ങളിൽ ജീവിക്കുന്ന ഒരു സംഭവമാണ് സിനിമ, സിനിമ മേക്കിംഗ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അത് വിട്ട് എനിക്ക് എന്തായാലും പോകാൻ പറ്റത്തില്ല. സിനിമയിലേക്ക് സാധാരണ വരുമ്പോഴത്തേക്ക് ആരെങ്കിലും നമ്മളെ ഒന്ന് കൈപിടിച്ച് ഉയർത്തണമായിരിക്കുമല്ലോ, അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? തീർച്ചയായിട്ടും എന്റെ ആദ്യ സിനിമ എനിക്ക് നൽകിയ ഗിരീഷ് വിജേഷ് രാജൻ കോഴിക്കോടുകാരനാണ്. സാധാരണ ഒരു സിനിമാ സംവിധായകൻ ഒരു പടമാണ് എല്ലാവരും കൊടുക്കുന്നത് ആദ്യമായിട്ട് പരീക്ഷിക്കാൻ. എനിക്ക് അദ്ദേഹം 3 സിനിമ ഒരുമിച്ചാണ് കമ്മിറ്റ് ചെയ്യുന്നത്, 3 സിനിമ, ആഗ്രഹം, പാവം ക്രൂരൻ, സൗന്ദര്യപ്രണയം, 3 സിനിമയുടെ അഗ്രിമെന്റ് ഒരുമിച്ചാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ ന്യൂ ജനറേഷൻ സിനിമ എന്ന് പറഞ്ഞ ധാരാളം വരുന്നുണ്ടല്ലോ. ഫോർ എക്സാമ്പിൾ ഇപ്പൊ ആൾക്കാർ ശ്രമിക്കുന്നത് എന്താണ്, മൊബൈൽ ഫോൺ വെച്ച് സിനിമ എടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇപ്പൊ അങ്ങനെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. മുമ്പ് വലിയ വലിയ ക്രെയിനും ക്യാമറയൊക്കെ കൊണ്ടുവന്ന സ്ഥലത്ത് ഇപ്പൊ മൊബൈൽ ഫോണും ഒരു ചെറിയ ഇപ്പൊ എന്താണ് ഡ്രോൺ ഒക്കെ വെച്ച് ചെയ്യുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്യപ്പെടണ്ടേ എന്നുള്ളതാണ്. ഇല്ല, അത് വേണ്ട, നമുക്ക് എന്തായാലും മൊബൈൽ ഫോൺ വെച്ച് ഒരു സിനിമ എടുക്കാൻ പ്ലാൻ ഇല്ല, അതിന്റെ ആവശ്യമില്ല. ഇപ്പൊ എനിക്കിപ്പോ ഒരു സിനിമ ഞാൻ ചെയ്യണമെങ്കിൽ അതിനകത്ത് നല്ല ഒരു പ്രൊഡ്യൂസർ ഉണ്ടാവും, അതിനകത്ത് ഉപയോഗിക്കേണ്ട ടെക്നോളജി എല്ലാം ഉണ്ടാവും, അങ്ങനെ സിനിമ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ മൊബൈൽ ഫോണിന്റെ ഒരു ടെക്നോളജിയിൽ ചെയ്യുന്നവർ ചെയ്തോട്ടെ, കാരണം ചില ഷോർട്ട് ഫിലിംസ് ഒക്കെ നല്ല രീതിയിൽ വരുന്നുണ്ട്, ചില ന്യൂജൻ സിനിമകൾ നല്ല രീതിയിൽ വരുന്നുണ്ട്, അത് അവരവരുടെ രീതിയിൽ മേക്ക് ചെയ്തോട്ടെ. പക്ഷെ നമുക്കത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെ ഒരു ഐഡിയ എന്തായാലും ഇല്ല. ഇപ്പൊ ഇത് സംവിധാനത്തിലും സ്ക്രിപ്റ്റ് റൈറ്റിംഗിലും മാത്രമല്ല സംഗീതത്തിലും ഒരു കൈവച്ചിട്ടുണ്ടല്ലേ? ആ, ഞാന് ആദ്യം മുതലേ ഒരു തബലിസ്റ്റ് ആയിരുന്നു, പാട്ടുകാരനായിരുന്നു, ടിവി ഷോസ് ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്, സ്റ്റേജ് പ്രോഗ്രാംസ് ചെയ്യാറുണ്ട്. ഇപ്പൊ ഞാൻ ഈ ലോക്ക്ഡൌൺ തുടങ്ങിയ സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി ഫേസ്ബുക്കിൽ പാട്ടിടുന്നുണ്ട്, എന്നും ഇടുന്നുണ്ട് പാട്ട്, പാട്ട് പാടി റെക്കോർഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ 15-ാം തീയതി മുതൽ എന്റെ ഓൺലൈൻ ക്ലാസ് തുടങ്ങിയാണ്, ഫിലിം ഡയറക്ഷൻ, ആക്ടിംഗ്, സ്ക്രീൻ പ്ലേ, 3 ക്ലാസ് ആരംഭിച്ചു, ഓൺലൈൻ ക്ലാസ് കൊടുക്കുക. താങ്കളുടെ ഏഷ്യനെറ്റിലെ ഒരു മ്യൂസിക് പ്രോഗ്രാം വളരെ മുമ്പ് കേട്ടിട്ടുണ്ട്, അതില് എന്മന്ദഹാസം ചന്ദ്രികയായെങ്കിൽ എന്നും പൗർണമി വിടർന്നേനെ എന്ന പാട്ട് പാടി കേട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള പാട്ടുകളോടാണ് താല്പര്യം? തീർച്ചയായിട്ടും എനിക്ക് പഴയ പാട്ടുകൾ, യേശുദാസും പ്രേം നസീറും, അതായത് യേശുദാസ് പാടി പ്രേം നസീർ അഭിനയിച്ച പാട്ടുകളോടാണ് കൂടുതൽ കമ്പം. പിന്നെ മുഹമ്മദ് റാഫിയുടെ ശബ്ദത്തിനോട് ഭയങ്കര ആരാധനയാണ്. അപ്പൊ ഇങ്ങനെ പാട്ട് എന്നെ ഇൻസ്പയർ ചെയ്യുന്ന പാട്ടുകളാണ് ഞാൻ പാടുന്നത്. ഇപ്പൊ എന്മന്ദഹാസം പാടി അഭിനയിച്ചിരിക്കുന്നത് നസീർ സാറല്ല, രാഘവനാണ്. നമുക്ക് വേണ്ടി അതിന്റെ ഒരു 4 വരി പാടാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? അല്ല, തീർച്ചയായിട്ടും പാടാം. എന്മന്ദഹാസം ചന്ദ്രികയായെങ്കിൽ എന്നും പൗർണമി വിടർന്നേനെ, ജൻ സ്വപ്നരേണുക്കൾ രത്നങ്ങളായെങ്കിൽ എന്നും നവരത്നമണിഞ്ഞേനെ, എന്ന ശ്രുബിന്ദുക്കൾ പുഷ്പങ്ങളായെങ്കിൽ എന്നും മാധവം ഉണർന്നേനെ, എൻ മന്ദഹാസം ചന്ദ്രികയായെങ്കിൽ എന്നും പൗർണമി വിടർന്നേനെ. നമ്മളിപ്പോ ഒരു 37 സിനിമ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടും നമ്മളൊരു രാഷ്ട്രീയ ചിന്ത ഉള്ളത് കൊണ്ട് ആ ഒരു രാഷ്ട്രീയത്തിലേക്ക് വന്നു, രാഷ്ട്രീയത്തിലേക്ക് വന്നതുകൊണ്ട് നമുക്ക് ഗുണമാണോ ഉണ്ടായിട്ടുള്ളത്, ദോഷമാണോ ഉണ്ടായിട്ടുള്ളത്? ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു പ്രത്യയ ശാസ്ത്രമാണ് BJP, പ്രത്യേകിച്ച് നരേന്ദ്രമോദി എന്ന് പറയുന്നത് എന്റെ മനസ്സ് മുഴുവൻ, എന്റെ ഹൃദയം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ എല്ലാ ചെയ്തികളും രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെ ഒരു പ്രത്യയ ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന എനിക്ക് ഇനിയിപ്പോ എന്തെങ്കിലും ദോഷം വന്നാലും സഹിക്കുക എന്നുള്ളതേ ഉള്ളൂ. തീർച്ചയായിട്ടും എന്റെ സിനിമാ പശ്ചാത്തലത്തിനെ ചെറിയ രീതിയിലെങ്കിലും അത് ബാധിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ അതെല്ലാം ഓവർകം ചെയ്ത് വരും, അത് വേറെ കാര്യം. അങ്ങനത്തെ ഒരാളാണ്, അത്യാവശ്യം ദൈവാധീനമുള്ള ആളുമാണ്.
അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഓവർകം ചെയ്ത് വരും, സിനിമ ഉടനെ ഉണ്ടാവും. ബി ജെ പിയില് ഇത്രയും ആഗ്രഹത്തോടുകൂടി ജോയിൻ ചെയ്തെങ്കിലും താങ്കള് ബി ജെ പി വേണ്ടത്ര രീതിയിൽ ഗവനിക്കുന്നില്ല എന്നും ആൾക്കാർ പറയുന്നുണ്ട്, സത്യമാണ്? അത് അതൊരു കൊതിക്കെറിവാണ്. അത് ഞാൻ പറഞ്ഞാൽ കൊതിക്കെറിവാകും, മറ്റുള്ളവർക്ക് വേണമെങ്കിൽ പറയാം, ഇപ്പൊ താങ്കൾക്കും പറയാം, പക്ഷെ ഞാൻ പറയുമ്പോൾ അതൊരു കൊതിക്കെറിവാണ്. തീർച്ചയായിട്ടും ബി ജെ പിയിലേക്ക് ഞാൻ വന്നത് ഏതെങ്കിലും ഒരു സീറ്റ് പ്രതീക്ഷിച്ചിട്ടോ അല്ലെങ്കിൽ സ്ഥാനലബ്ധിക്ക് വേണ്ടി ഒന്നുമല്ല, വന്നത് ആ പ്രത്യയ ശാസ്ത്രത്തിനോടുള്ള ആരാധന കൊണ്ട് വന്നു. പിന്നെ എന്നെ പാർട്ടിക്ക് ഉപയോഗിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉപയോഗിച്ചോട്ടെ. തീർച്ചയായിട്ടും ഒരു എന്താ പറയാ, കളങ്കമുള്ള കൈകളും മനസ്സും അല്ലാത്ത ഒരു രാഷ്ട്രീയക്കാരനെ പാർട്ടിക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് എടുക്കാം, അത്രേ ഉള്ളൂ. ഞാൻ സജീവമാണ്. ഇന്ന് രാവിലെയും പാർട്ടിയുടെ പരിപാടി ഉണ്ടായിരുന്നു, മൂന്നാല് ഡോക്ടേഴ്സിന്റെ നഴ്സുമാരെ വീട്ടിൽ പോയി ആദരിക്കുന്ന ചടങ്ങ് ഇന്ന് രാവിലെയും ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പാർട്ടിയിൽ ഇത്രയും ആഗ്രഹത്തോടുകൂടും സ്നേഹത്തോടുകൂടി നിൽക്കുമ്പോ ഞാൻ പുറത്തു നിന്ന് അല്ലെങ്കിൽ പബ്ലിക്ക് പുറത്തു നിന്ന് പറയാണ് പാർട്ടിക്കുള്ളിൽ ഭയങ്കര ഗ്രൂപ്പിസമാണ് കലാപമാണെന്ന് പറഞ്ഞാൽ അതേ കുറിച്ച് എന്ത് പറയും? അതിപ്പോ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു വിധിയാണ്, അത് എല്ലാ പാർട്ടികളിലും ഉണ്ട്. തീർച്ചയായിട്ടും ബി ജെ പിക്ക് അകത്തും അവിടെ ഇവിടെയൊക്കെ ചെറിയ പ്രശ്നങ്ങൾ കേരളത്തിലുണ്ട്, വേറെ എങ്ങും ഞാനത് കേട്ടിട്ടില്ല. കേരളത്തിലുണ്ട്, അത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം യുവതലമുറയുടെ ശക്തനായ നേതാവ്, എല്ലാവരുടെയും പ്രതീക്ഷയായ കെ സുരേന്ദ്രൻ സ്റ്റേറ്റ് പ്രസിഡന്റാണ് ബി ജെ പിയുടെ. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ കയ്യിൽ ഈ ഗ്രൂപ്പിസമൊക്കെ ശരിയായി വരും. അദ്ദേഹം എല്ലാം സ്നേഹത്തോടുകൂടി ബുദ്ധിയോടുകൂടി കൈകാര്യം ചെയ്യുമെന്നാണ് എന്റെ വിശ്വാസം. ഇപ്പൊ നമ്മൾ നമ്മൾ കൂടുതൽ ചോദ്യങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിനേക്കാൾ ഉപരി 37 സിനിമകൾ ചെയ്യുകയും വിവിധ നായകന്മാരെ ഉപയോഗപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ചോദിക്കുകയാണ്. ഇപ്പൊ ഒരു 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 സിനിമയില് മനോജ് കെ ജയനെ നായകനാക്കി അഭിനയിപ്പിച്ചു. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ പല സിനിമകളുടെ വെറൈറ്റി കാണുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ കഴിവിനെ മലയാള സിനിമ ഉപയോഗപ്പെടുത്തിയില്ലല്ലോ എന്ന് തോന്നിയാൽ സത്യമാണ്? മനോജ് കെ ജയനെ മലയാള സിനിമ ഉപയോഗപ്പെടുത്തിയില്ല എന്ന് പറയാൻ പറ്റത്തില്ല. വളരെ വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾ ഒരുപാട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഒന്നും രണ്ടും സിനിമയൊന്നുമല്ല, പല സിനിമകളും, അനന്തഭദ്രം പോലുള്ള പല സിനിമകളും ഉണ്ട്. അതുകൊണ്ട് ഉപയോഗപ്പെടുത്തിയില്ല എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഒരു നായകൻ എന്നുള്ള നിലയ്ക്ക് ഒരു മുൻ നിരയിലേക്കൊന്നും വരാൻ പറ്റില്ല, അത്രേ ഉള്ളൂ. പക്ഷെ ടാലന്റഡ് ആണ്. എനിക്ക് തോന്നുന്നു മനോജ് കെ ജയൻ എന്ന് പറയുന്ന നടനെ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിനോട് ചോദിച്ചാൽ ഒരുപക്ഷെ അദ്ദേഹം സംതൃപ്തനായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് അദ്ദേഹം, സർഗത്തിലേക്ക് കഥാപാത്രങ്ങളൊക്കെ വാസ്തവത്തിൽ മറ്റൊരാൾക്ക് ചെയ്യാൻ പറ്റുന്നതല്ല, അങ്ങനെ പ്രൂവ് ചെയ്തിട്ടുണ്ട്. കാരണം മനോജ് ചെയ്യുന്ന കഥാപാത്രങ്ങൾ മനോജിന് മാത്രം ചെയ്യാൻ പറ്റുന്നതാണെന്ന് പുലപ്പുള്ളി പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതൊരു മികച്ച നടന് മാത്രമേ സാധിക്കൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇനിയിപ്പോ ഈ സിനിമ തിരിച്ചു വരുമ്പോൾ ഈ നായക സങ്കല്പം മാറും. ഈ ലോക്ക്ഡൌൺ ഇങ്ങനെ നീണ്ടുപോവുകയും തിയേറ്ററുകൾ ഇങ്ങനെ അനിശ്ചിതമായിട്ട് അടഞ്ഞുകിടക്കുകയൊക്കെ ചെയ്താൽ ചിലപ്പോ ഈ നായക സങ്കല്പമൊക്കെ ഒന്ന് മാറിപ്പോവും. സിനിമയുടെ കോൺസെപ്റ്റ് തന്നെ ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട്. കാരണം നമ്മളിപ്പോ തിയേറ്റർ മുന്നിൽ കണ്ടുകൊണ്ടാണ്, തിയേറ്ററിൽ ഇരിക്കുന്ന പ്രേക്ഷകനെ കണ്ടുകൊണ്ടാണ് ഞാനടക്കമുള്ള ഫിലിം മേക്കേഴ്സ് എല്ലാം സിനിമ ചെയ്തുകൊണ്ടിരുന്നത്. ആ ഫോർമാറ്റ് മാറിയിട്ട് തിയേറ്ററിൽ നിന്ന് മറ്റൊന്ന് ഇപ്പൊ മൊബൈൽ ഫോണിലേക്കോ ലാപ്ടോപ്പിലേക്കോ കമ്പ്യൂട്ടറിലേക്കൊക്കെ സിനിമ മാറുകയാണെങ്കിൽ മേക്കിംഗ് തന്നെ മാറേണ്ടി വരും, സിനിമയുടെ ഫോർമാറ്റ് തന്നെ മാറേണ്ടി വരും. അതാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്. ഈ 25 കോടി, 50 കോടി, 100 കോടി എന്നുള്ളതൊക്കെ മറന്നിട്ട് എല്ലാം ഒരു 10 കോടിക്ക് താഴെ, 5 കോടിക്ക് താഴെ, 2 കോടിക്ക് താഴെ എന്നൊക്കെ പറഞ്ഞൊരു കാറ്റഗറിയിൽ സിനിമകൾ ചെയ്യേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും ഈ നായക, കാരണം എന്ന് വെച്ചാൽ ഇപ്പം നായകൻ കാലുപൊക്കി 25 പേരെ ചവിട്ടുന്നതൊക്കെ ബിഗ് സ്ക്രീനിൽ കണ്ടാലേ കൊള്ളാവും. ഇതുപോലെ ഒരു മൊബൈൽ ഫോണിലോ ഒരു കമ്പ്യൂട്ടറിലോ ലാപ്ടോപ്പിലോ ഒന്ന് കണ്ടാൽ അതിന് ഇമ്പാക്റ്റ് ഇല്ല. അതുപോലെ തന്നെ ഡോൾബി സൗണ്ട് അല്ലെങ്കിൽ DTS എന്നൊക്കെ പറയുന്നതൊക്കെ തിയേറ്ററിൽ കണ്ടാലേ ഇമ്പാക്റ്റ് ഉള്ളൂ. പിന്നെ ഹോം തിയേറ്റർ ഉള്ള വീട്ടുകാർക്കും കുറച്ചൊരു ഇത് കിട്ടും. ഹോം തിയേറ്ററിലൊക്കെ ഇപ്പം കുറെ പേരുടെ വീട്ടിലൊക്കെ ഹോം തിയേറ്ററൊക്കെ ഉണ്ട് എങ്കിലും ആ സിനിമയുടെ ഒരു ഒരു സിനിമ കൺസീവ് ചെയ്യുന്ന ഒരു രീതിക്ക് ഡെഫിനറ്റ് ആയിട്ട് മാറ്റം വരും. അല്ല, ഞാൻ മറ്റൊരു കാര്യം കൂടി ചോദിക്കുന്നത്, നമ്മള് വളരെ ചെറുപ്പത്തില് 24 വയസ്സിൽ സംവിധാനം തുടങ്ങി എന്ന് പറയുന്നു. അപ്പൊ ഇത്രയും സിൻസിയർ ആയിട്ട് സിനിമയെ പ്രേമിക്കുകയും സ്നേഹിക്കുകയും ചെയ്തുകൊണ്ട് നമ്മൾ ഇത്രയും പ്രവർത്തിച്ചു വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഏറ്റവും വിഷമം തോന്നി, ഞാൻ ഇത് ചെയ്തിട്ടും ഇതാണല്ലോ കിട്ടിയത് എന്ന് തോന്നിയതെങ്കിലും ഒരു അവസരം?
അതൊരുപാടുണ്ട്, നമ്മൾ അതിലേക്ക് കടക്കുമ്പോൾ ഒരുപാട് പറയേണ്ടി വരും. ഏറ്റവും സങ്കടകരമായതെന്ന് പറയുന്നത് ഓർക്കുമ്പോൾ കണ്ണു നിറയുന്നത് എന്റെ പ്രിയപ്പെട്ട എന്റെ സിനിമകളിലെ നിത്യ നായകനായിരുന്ന ജയറാമുമായിട്ടുള്ള വേർപാട്. അത് സിനിമയിൽ ഒരുപാട് സങ്കടം ഉണ്ടാക്കിയൊരു കാര്യം. പിന്നെ പിന്നെ ഉണ്ട്, പലതും ഉണ്ട്, നമ്മളെല്ലാം പേരൊക്കെ എടുത്ത്. എന്നാലും ചിലത് പറയേണ്ടി വരും. ബിജു മേനോൻ, അദ്ദേഹം വില്ലൻ വേഷങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് അദ്ദേഹത്തെ വിളിച്ചിട്ട് ആദ്യത്തെ കൺമണിയിൽ ഉപനായകനായിട്ട് കോമഡിയുള്ള കഥാപാത്രമായിട്ട് മെയിനായിട്ട് അത് സെക്കൻഡ് ഹീറോ ആയിട്ട് കൊണ്ടുവരുന്നത്. ആ സിനിമ ഹിറ്റായപ്പോൾ ബിജു മേനോന്റെ കരിയർ മാറി. അടുത്തത് എന്റെ സിനിമയിലെ നായകനായിരുന്നു ബിജു മേനോൻ. അന്ന് ബിജു മേനോനെ കൊണ്ട് അതിനകത്ത് ഹ്യൂമറാണ് ചെയ്തത്. അദ്ദേഹത്തിൽ ഒരു ഹ്യൂമർ ഉണ്ടെന്നുള്ളത് അന്ന് കണ്ടെത്തിയ ആളാണ്. പിന്നെ എത്രയോ സിനിമകളിൽ അഭിനയിച്ചതിന് ശേഷമാണ് ബിജു മേനോൻ ഒരു ഹ്യൂമർ നായകനായിട്ട് വരുന്നത്. അങ്ങനെ പറയുകയാണെങ്കിൽ സിനിമയിൽ ഒരുപാട് പേരെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്, നടന്മാര്, നടികള്, പാട്ടുകാർ, മ്യൂസിക് ഡയറക്ടർ, ഒരുപാട് പേര്. പിന്നെ നമ്മൾ മാറി നിന്നിട്ട് ഇത് പറയുമ്പോൾ കൊതിക്കറിവ് പറയണം എന്ന് വിചാരിക്കും. അങ്ങനെ പറയുമല്ലോ, ഈ പൈസ കടം വാങ്ങിച്ചിട്ട് തരാത്തവരെ നമ്മൾ വിളിച്ചു ചോദിക്കുമ്പോൾ വേറൊരാളിനോട് അയാൾ നമുക്ക് കാശ് തരാറുണ്ടെന്ന് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആദ്യം പുള്ളി പറയുന്നത് അതായി, നിങ്ങൾ മറ്റൊരാളിനോട് വിളിച്ചിട്ട് ഞാൻ കാശ് തരാണെന്ന് പറഞ്ഞാൽ അത് മോശമായി പോയിട്ടു. അതായത് അദ്ദേഹത്തെ പുള്ളി കാശ് തരാത്തതല്ല പ്രശ്നം, നമ്മൾ വേറൊരാളോട് പറഞ്ഞതാണ് പുള്ളിക്ക് പ്രശ്നം. എന്ന് പറഞ്ഞപോലെ സിനിമയില് നമ്മൾ അവസരങ്ങൾ കൊടുത്ത് പ്രൊമോട്ട് ചെയ്തതൊന്നും വരത്തില്ല, രാജസേനൻ ഇങ്ങനെ പറഞ്ഞു കളഞ്ഞു. അതാണ് പ്രശ്നം. അതുകൊണ്ട് എന്തിനാണ് വെറുതെ ഈ, അല്ലെങ്കിൽ തന്നെ അത്യാവശ്യത്തിന് അവിടെ അവിടെ ആയിട്ടൊക്കെ കൊച്ചു കൊച്ചു ശത്രുക്കളുണ്ട്. ഇനിയിപ്പൊ അത് വലിയ ശത്രുക്കളാക്കി മാറ്റും വേണ്ട, കൂടുതൽ ശത്രുക്കൾ ഉണ്ടാക്കും വേണ്ട. നമുക്കുള്ള ഉള്ള ശത്രുക്കളുമായിട്ട് സമാധാനമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് പേര് അത് പേരെടുത്ത് പറയാതിരിക്കുന്നതാണ് നല്ലത്. ഒരുപാട് പേര് സിനിമയിൽ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്, അവർക്ക് ഇന്നും അതുകൊണ്ട് ജീവിക്കുന്നുണ്ട്. ഏതായാലും നമ്മളെ കർമ്മമാണെന്ന് വിചാരിച്ചാൽ മതി, ഒരാളിനെ സപ്പോർട്ട് ചെയ്ത് വിട്ടു എന്നുള്ള ആലോചിച്ചാൽ മതി അല്ലേ? അതെ അതെ അതെ. അല്ല, ഇപ്പൊ നമ്മളൊരു സ്ക്രിപ്റ്റിന് അനുയോജ്യമായിട്ടുള്ള സംഗീത സംവിധായകൻ എന്ന് ചിന്തിക്കുമ്പോൾ, ഫോർ എക്സാമ്പിൾ എസ് വി വെങ്കടേഷ് എന്ന് നമുക്ക് കേൾക്കുമ്പോൾ നമുക്കറിയാം ഡോളൊക്കെ ഒരുപാട് ഉപയോഗിക്കുകയും അങ്ങനെയുള്ള വിധം കുറച്ചുണ്ടാവുകയും ചെയ്യുന്ന ഒരു സാധ്യത. ഇപ്പൊ എ ആർ റഹ്മാൻ എന്ന് പറയുന്നത് വേറെ സ്റ്റൈലായിരിക്കും. അപ്പൊ ആ രീതിയിൽ നമ്മൾ എങ്ങനെയാണ് ഒരു മ്യൂസിക് ഡയറക്ടറെ ചൂസ് ചെയ്യുന്നത്? അത് നിർബന്ധമായിട്ടും ഒരു ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു. ഇപ്പൊ മധുചന്ദ്രലേഖ എന്ന സിനിമ ഒരു സിനിമാ പിന്നണി ഗായകന്റെ കഥയാണ്, നായകൻ എന്ന് പറഞ്ഞ സിനിമാ പിന്നണി ഗായകനാണ്. അപ്പൊ തീർച്ചയായിട്ടും പാട്ടുകളിൽ കൂടി സക്സസ് ആവേണ്ട ഒരു സിനിമയാണ്. അപ്പൊ അതിനൊരു മികച്ച സംഗീത സംവിധായകൻ തന്നെ വേണമെന്ന് നിർബന്ധമുണ്ട്. അവിടെ ഒരുപക്ഷെ നിർമ്മാതാവ് പറയുന്ന പേര് മറ്റൊന്നാണെങ്കിൽ പോലും ഞാൻ ചിലപ്പോൾ ചെറുതായിട്ടൊന്ന് അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ശ്രമിക്കും. അത് ആ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും എം ജയചന്ദ്രൻ തന്നെയായിരുന്നു ഏറ്റവും നല്ല മെലഡീസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ കംഫർട്ടാണ്, ഞാൻ പുള്ളിയുടെ വർക്കിൽ കംഫർട്ടാണ്. കാരണം ഞാനൊരു സന്ദർഭം കൊടുത്തു കഴിഞ്ഞാൽ എന്നെ ഞെട്ടിക്കുന്ന ഒരു പാട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വരും എന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പൊ അതിനകത്ത് തന്നെ 5 പാട്ടുണ്ട്, മധുചന്ദ്രലേഖയിൽ 5 പാട്ടുണ്ട്, 5 പാട്ടുകൾ ഓരോന്ന്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിവുള്ളവരെ നോക്കി തന്നെയാണ് സിനിമയിലേക്ക് എടുക്കാറുള്ളത്. ഇത്രയും നേരം പറഞ്ഞിരുന്നത് ഇപ്പൊ രാഷ്ട്രീയവും സിനിമയും ഒരേപോലെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഇനി എത്തരത്തിലുള്ള ഏത് തരത്തിലുള്ള ഒരു ക്രിയേഷൻ ആണ് ഉണ്ടാക്കാൻ താല്പര്യപ്പെടുന്നത്? ഞാനിപ്പോ ഒരു 4-5 തിരക്കഥ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരു രാജസേനൻ സിനിമ എന്ന് പറയുന്നതും ഉണ്ട്, എന്നാൽ ഇച്ചിരി മാറി സഞ്ചരിക്കുന്ന സിനിമയുടെ സബ്ജക്റ്റും ഉണ്ട്. ഡിപ്പെൻഡ്സ്, ഇപ്പോ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന നിർമ്മാതാക്കളുടെ കൂടെ ഒരു ടേസ്റ്റ് എടുക്കണം. ഇപ്പോ ചില നിർമ്മാതാക്കൾക്ക് ആ രാജസേനൻ രാജസേനന്റെ സ്റ്റൈലിൽ തന്നെ ചെയ്താൽ മതി എന്ന് പറയുകയാണെങ്കിൽ അങ്ങനത്തെ സബ്ജക്റ്റ് ഉണ്ട്. നിങ്ങൾക്കൊന്ന് മാറിക്കൂടെ, നിങ്ങൾ എന്തിനാണ് ഈ സ്ഥിരം ഒരേ റൂട്ടിൽ തന്നെ കിടക്കുന്നതെന്ന് ചോദിച്ചൊരാൾ വന്നാൽ അതെന്റെ ഭാഗ്യം. ചിലപ്പോ അങ്ങനെ ഒരാളും വന്നു. അപ്പൊ നമ്മൾ അപ്പൊ അങ്ങനെ 2-3 ടൈപ്പ് സബ്ജക്ട് പ്ലാൻ ചെയ്തു. അല്ല, നമുക്ക് ഇപ്പൊ നേരത്തെ നമ്മൾ സംസാരിച്ചിരുന്നപ്പോഴത്തേക്ക് വോയിസ് സ്ട്രെയിൻ ആണെന്ന് പറഞ്ഞത് കൊണ്ട് ചോദിക്കാനൊരു വിഷമമുണ്ട്. നമുക്കിപ്പൊ ആൾക്കാരെല്ലാം ഇങ്ങനെ ലോക്ക്ഡൌണിലൊക്കെ ഇരിക്കുകയല്ലേ, അവർക്കൊരു 4 പാട്ടുകൂടെ പാടിക്കൊടുക്കാൻ ഏതെങ്കിലും പ്രേം നസീറിന്റെ ഈശ്വരനൊരിക്കൽ വിരുന്നിനു പോയി
രാജകൊട്ടാരത്തിൽ വിളിക്കാതെ ഈശ്വരൻ ഒരിക്കൽ വിരുന്നിനു പോയി രാജകൊട്ടാരത്തിൽ വിളിക്കാതെ കന്മതിൽ ഗോപുര വാതിലിനരികിൽ കരുണാമയനവൻ കാത്തുനിന്നു കരുണാമയനവൻ കാത്തുനിന്നു അലങ്കാര ദീപങ്ങൾ ആർത്തു ചിരിച്ചു അന്തപുരമാകെ കോരിത്തരിച്ചു കോരിത്തരിച്ചു വിഭവങ്ങൾ ഒരുങ്ങി വിദ്വാൻമാരൊരുങ്ങി വിലാസ നൃത്തം തുടങ്ങി വിലാസ നൃത്തം തുടങ്ങി ഈശ്വരൻ ഒരിക്കൽ വിരുന്നിനു പോയി രാജകൊട്ടാരത്തിൽ വിളിക്കാതെ. ആ സീനാണ് ഓർമ്മ വരുന്നത്, ലങ്കാദഹനം. ലങ്കാദഹനത്തിലെ അതെ പ്രേംനസീർ ഈ അന്ന് അടൂർ മാസ്റ്റർ എന്ന് പറയുന്ന കലാകാരന് അത്രയും പ്രാധാന്യം മലയാള സിനിമയിലുണ്ടായിരുന്നു. വളരെ പ്രാധാന്യം, ചില സിനിമകളിൽ നായകനേക്കാൾ പ്രാധാന്യം ബാസി സാറിന്റെ കഥാപാത്രത്തിനായിരിക്കും. ബാസിയേട്ടൻ തന്നെ നായകനായിട്ട് പല സിനിമകളും ചെയ്തു, ഗംഭീര സിനിമകൾ. ഏതായാലും നമ്മൾ ഈ പ്രോഗ്രാം ഒന്ന് കൺക്ലൂഡ് ചെയ്യുമ്പോൾ താങ്കളുടെ ഈ സിനിമകളെ കുറിച്ച് കുറച്ച് സംസാരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്, പാട്ട് പാടിയതിൽ സന്തോഷമുണ്ട്. ഇനിയിപ്പോ രാഷ്ട്രീയവും സിനിമയും ഒരുമിച്ച് മുമ്പോട്ട് കൊണ്ടുപോകണമെന്നാണ് താല്പര്യമെന്ന് പറഞ്ഞു. നല്ല നല്ല സിനിമകൾ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇലക്ഷൻ അടുത്ത് വരികയാണ്, ഒരു ഒരു വർഷമേ ആവുന്നുള്ളൂ, അതിൽ മത്സരിക്കാൻ എത്രത്തോളം സാധ്യതയുണ്ട്? ഞാന് പാർട്ടിയിൽ വന്ന് മൂന്നാമത്തെ മാസം സ്ഥാനാർത്ഥി ആയ ആളാണ്. കഴിഞ്ഞ അസംബ്ലിയില് അരുവിക്കര മണ്ഡലത്തിൽ മത്സരിച്ച ആളാണ്. ഇനിയൊരു സ്ഥാനാർത്ഥിത്വം ത്തെ കുറിച്ച് ആലോചിച്ചിട്ടില്ല. തീർച്ചയായിട്ടും പാർട്ടിയിൽ എന്റെ ഒരു സ്ഥാനം വെച്ചിട്ട് എനിക്ക് സീറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, പക്ഷെ എനിക്കറിയില്ല അതിനെ കുറിച്ച്. ആധികാരികമായിട്ട് പറയാനും അറിയില്ല, അങ്ങനെ പറയാമോ എന്നും എനിക്കറിയില്ല. കാരണം എനിക്ക് രാഷ്ട്രീയ ത്തിലുള്ള കണ്ടീഷൻസ്, നിബന്ധനകൾ എന്തെന്നുള്ളത് വ്യക്തമായിട്ട് ഇപ്പോഴും എനിക്ക് അറിയില്ല. പക്ഷെ അത് തീരുമാനിക്കട്ടെ, പാർട്ടി തീരുമാനിക്കട്ടെ, പിന്നെ ദൈവം നിശ്ചയിക്കട്ടെ. അങ്ങനെയൊക്കെ ഒരു ഭാവി ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ പോകും. നമ്മളെ നമ്മളല്ല, നമ്മളെ മറ്റൊരു ശക്തി നിയന്ത്രിച്ചുകൊണ്ട് പോകുന്നതാണ്. അപ്പൊ നമ്മൾ അവരെ കൂടെ സഞ്ചരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. പ്രവാസികൾ എന്ന് പറയുന്നത് താങ്കളുടെ ധാരാളം സിനിമകൾ കണ്ട് സന്തോഷിച്ചിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ ഇപ്പൊ ലോകത്തെല്ലാ എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ ഒരു വിഷമം പ്രവാസികൾക്കും ഉണ്ട്. അവർക്ക് വേണ്ടി എന്താണ്? ഈ പ്രവാസികൾ എന്റെ സിനിമ കണ്ട് സന്തോഷിച്ചതുപോലെ തന്നെ പല പ്രവാസികളുടെയും സിനിമ ഞാൻ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ശമ്പളം തന്നിട്ടുള്ളവരുമാണ് പല പ്രവാസികളും. നേരത്തെ തന്നെ പറഞ്ഞില്ലേ ഒരു തങ്കച്ചനെ കുറിച്ച്, അങ്ങനെ വേറെ ഉണ്ട്. അപ്പൊ അത് കാരണം ഒരു കാലഘട്ടത്തിൽ സിനിമയെ പിടിച്ചു നിർത്തിയത് പോലും പ്രവാസികളാണ്. പിന്നെ കലാകാരന്മാരെ വിദേശത്തേക്ക് കൊണ്ടുപോയി അവിടെ പരിചയപ്പെടുത്തുകയും ഭീമമായ സംഖ്യകൾ ശമ്പളമായിട്ട് കൊടുക്കുകയും സമ്മാനങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്ത് ഇവരെ ഒരുപാട് പ്രൊമോട്ട് ചെയ്തിട്ടുള്ളതും പ്രവാസികളാണ്. ഒരു കാലഘട്ടത്തിൽ ഗൾഫ് ഷോ കൊണ്ട് മാത്രം ജീവിച്ച കലാകാരന്മാരുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഈ ലോക്ക്ഡൗൺ ആവുന്നതിന് തൊട്ട് മുമ്പ് വരെ പല ഗൾഫ് രാജ്യങ്ങളിലും പ്രോഗ്രാമിന് പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്. പല പരിപാടികളും മാർച്ച് ഏപ്രിലൊക്കെ പറഞ്ഞു വെച്ചിരുന്നതാണ്, എല്ലാം മാറി. അപ്പോ ഞാനടക്കമുള്ളവർക്ക് ഈ വിദേശത്തെ പരിപാടികൾ എന്ന് പറയുന്ന ഒരു വരുമാന മാർഗമാണ് പലർക്കും. അപ്പൊ അതൊക്കെ ഇല്ലാതായ ഒരവസ്ഥയാണ് ഇപ്പൊ നമ്മളെല്ലാം നിൽക്കുന്നത്. ഒപ്പം സിനിമയെ പിടിച്ചു നിർത്തുന്നത് പല ഘട്ടത്തിലും പ്രവാസികളാണ്. രാജ്യത്തിന്റെ സമ്പദ്ഘടനയെ പിടിച്ചു നിർത്തുന്നത്, സഹായിക്കുന്നത് പ്രവാസികളാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ. കേരളത്തിൽ പ്രവാസികൾ ഇല്ലെങ്കിൽ കേരളമില്ല എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം നമ്മളിവിടെ മദ്യവും ലോട്ടറിയും മാത്രം വിറ്റ് കഴിയുന്ന ഒരു സ്റ്റേറ്റാണ്. മദ്യവും ലോട്ടറിയും ഇല്ലാതായപ്പോഴുള്ള അവസ്ഥ നമ്മളിപ്പോ കണ്ടതാണ്, കണ്ടോണ്ടിരിക്കുക. അങ്ങനെ ഒരു സ്ഥലത്ത് ഈ പ്രവാസികളുടെ സാമ്പത്തിക സഹായം തന്നെയാണ് ഇവിടെ പിടിച്ചു നിർത്തുന്നത്, നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ പിടിച്ചു നിർത്തുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രവാസികളോട് എന്നും കടപ്പെട്ടിരിക്കുന്ന ഒരാളാണ്. ഇപ്പോഴത്തെ പ്രവാസികളുടെ ഒരു മാനസികാവസ്ഥ തീർച്ചയായിട്ടും സ്വന്തം നാട്ടിൽ ജീവിക്കുന്നവരെക്കാൾ സങ്കടകരമായ അവസ്ഥയാണ്. നമുക്കിപ്പോ ഇവിടെ ലോക്ക്ഡൌൺ ആയിട്ട് നമുക്ക് തൊഴിൽ സാധ്യത കുറഞ്ഞു, ശമ്പളം കുറഞ്ഞു, അല്ലെങ്കിൽ ഞങ്ങൾ
തുണിക്കടയിൽ കച്ചവടം കുറഞ്ഞു, അല്ലെങ്കിൽ സിനിമ കിട്ടുന്നില്ല, പരിപാടിയില്ല, അതൊക്കെ സത്യമാണെങ്കിലും അന്യ രാജ്യത്ത് നിന്നുകൊണ്ട് സ്വന്തം നാട്ടിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന ഒരു വലിയ സമൂഹമുണ്ട്. അവരുടെ വേദന കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും ഒക്കെ ധാരാളം കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്, പരമാവധി ആൾക്കാരെയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ എങ്ങനെയൊക്കെ ആയി മാറും എന്നുള്ളത് ഇപ്പോ നമുക്ക് ആർക്കും സത്യത്തിൽ അറിയില്ല. ഏതായാലും എല്ലാം ശരിയാകും എന്ന ഒരു ശുഭാപ്തി വിശ്വാസത്തോടുകൂടി നമ്മുടെ ഈ പ്രോഗ്രാം അവസാനിപ്പിക്കാം. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് എല്ലാ പ്രവാസി മലയാളികളുടെ പേരിലും നന്ദി പറയുന്നു.